ഹലോ ഗൈസ്, പ്രേമലോ, റൈറ്റർ ഡയറക്ടർ ഗിരീഷ് ഏടി. ഗിരീഷ് ഏടിയുടെ മുൻകാലത്ത് സിനിമകൾ പരിശോധിച്ചാൽ രണ്ടും വിജയം നേടിയ സിനിമകൾ തന്നെയാണ് തണ്ണീർമത്തൻ ദിനങ്ങളും സൂപ്പർ ശരണ്യം. രണ്ടും ഹിറ്റ് സിനിമകളാണ്, ഹിറ്റല്ല, ബ്ലോക്ക് ബസ്റ്റർ സിനിമകളാണ്. അതിനുശേഷം ഗിരീഷ് ഏടി സംവിധാനം ചെയ്യുന്ന പുതിയ സിനിമയാണ് പ്രേമലോ. 3 കോടി ബഡ്ജറ്റിൽ ഇറക്കി 50 കോടിയോളം കളക്ഷൻ ഇപ്പോൾ നേടി നിൽക്കുന്ന ഒരു സിനിമയാണ് പ്രേമലോ. അത്രയും വിജയമാണ് പ്രേമലോ. എല്ലാവരുടെയും ഇപ്പോൾ ഈ ഫെബ്രുവരി മാസത്തിൽ ഇറങ്ങിയ 4 സിനിമകളിലും ഏറ്റവും മികച്ചത് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു സിനിമയും കൂടിയാണ് പ്രേമലോ. തുടക്കം തൊട്ട് അവസാനം വരെ ഒട്ടിച്ചിരിക്കാനുള്ള സകല എലമെൻറ്റ്സും കോർത്തിണക്കിക്കൊണ്ടാണ് പ്രേമലോ ഇറക്കിയിട്ടുള്ളത്. മുൻകാലത്ത് തണ്ണീർമത്തനാണെങ്കിലും ശരി, സൂപ്പർ ശരണ്യൻ ആണെങ്കിലും ശരി, പക്കാ നാച്ചുറൽ കോമഡിയാണ് അവരുടെ ഒരു ഹൈലൈറ്റ്. പ്രേമലു അങ്ങനെ കുത്തിക്കേറി ചെയ്യാനുള്ള അത്ര വലിയ ഒരുപാട് സ്റ്റോറി കണ്ടൻസോ എലമെൻസുള്ള ഒരു സിനിമ എന്നില്ല. ഒരു ഒരു നാച്ചുറൽ ആക്ടിങ് കൊണ്ട്, ഒരു നാച്ചുറൽ കഥ വന്നിട്ട്, ഒരു ചെറുക്കനെ കോളേജ് കഴിഞ്ഞിട്ട് വരുന്ന ഒരു കുറച്ച് നിമിഷങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ കുറച്ച് മാസങ്ങൾ ആണ് ആ ഒരു സിനിമയിൽ അവർ കാട്ടിയിട്ടുള്ളത്. കഥയെക്കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. എസ്പെഷ്യലി നസ്രൻ്റെ ഒരു ഡയലോഗ് ഡെലിവറി ഒക്കെ പറയുകയാണെങ്കിൽ, ഇത്രയും ഗംഭീരമായിട്ട് ഡയലോഗ് ഡെലിവറി, അത് വെച്ചാൽ ഇത്തിരിയും നാച്ചുറലായിട്ടാണ് അത് അഭിനയിച്ച എല്ലാവരും ശരി, നസ്ലാണെങ്കിലും ശരി, അമൽ ഡേവിസ് ആയിട്ട് അഭിനയിച്ച ആളാണെങ്കിലും ശരി, മമിത ബിജു ആണെങ്കിലും ശരി, ഇവരുടെ എല്ലാം ഡയലോഗ് ഡെലിവറി എല്ലാം പക്കയായിരുന്നു. അതാണ് ഈ സിനിമയുടെ ഒരു മികച്ച ഹൈലൈറ്റ്. പിന്നെ ഈ സിനിമ ഇങ്ങനെ നമ്മളെ എന്താ പറയുക, അങ്ങോട്ട് കൊണ്ടുപോകണം. ഒരു നമ്മൾ ട്രെയിലറൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഹൈദരാബാദിലേക്ക് പോകുന്ന കുറച്ച് സീനൊക്കെ ഉണ്ട്. നമ്മളങ്ങ് സിനിമയിലേക്ക് അങ്ങ് മുഴുനീളം അങ്ങോട്ട് ഇറക്കി കൊണ്ടുപോകണം. കാരണം അത്രയും എൻ്റർടൈൻമെൻ്റാണ് സിനിമ. എങ്ങനെയാണ് ഒരു സംവിധായകൻ ഇത്രയും എൻ്റർടൈൻമെൻറ്റ്, അതായത് പ്രത്യേകിച്ച് ഒരു എന്താ ഒരു എക്സ്റ്റേണൽ ഒരു കൊമേഡിയനെ ഇറക്കാതെ ഒരു സിനിമ അത്രയും പക്കയായിട്ട് എൻ്റർടൈൻമെൻ്റായിട്ട് ഓരോ കഥാപാത്രങ്ങളും അത്രയും ഹ്യൂമറായിട്ട് നൽകാൻ പറ്റുന്ന ഒരു സംവിധായകൻ്റെ കഴിവാണ്. നമുക്ക് എക്സ്റ്റേണലി വേറൊരു, നമ്മൾ പല സിനിമയിലും കണ്ടിട്ട് എക്സ്റ്റേണലി കോമഡിയൻസ് നമ്മൾ ഇറക്കും സിനിമയ്ക്ക് കോമഡി ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊരു സിനിമയുടെ ടെംപ്ലേറ്റ് പോലെ, ഇന്ന സിനിമ ഒരു നായകൻ വേണം, ഒരു വില്ലൻ വേണം, ഒരു കൊമേഡിയൻ വേണം, കൊമേഡിയൻ ഫുൾ ടൈം കോമഡി ആയിരിക്കണം. പക്ഷേ ഈ സിനിമയിൽ അങ്ങനെയൊന്നുമല്ല. ഇവരെല്ലാം നാച്ചുറലായിട്ട് ഹാപ്പൻ ആവുന്ന കാര്യങ്ങളെല്ലാം അത് ഒരു ഹ്യൂമറായിട്ട് വരുന്നതാണ് ഇതിലെ തമാശകൾ. അതാണ് ഈ സിനിമയുടെ പ്രത്യേക ഹൈലൈറ്റ്. ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ നിന്ന് തന്നെ കാണണം. കാരണം അത്രയും എൻ്റർടൈൻമെൻറ്റാണ് സിനിമ. സിനിമ ഈസ് ഫോർ എൻ്റർടൈൻമെൻറ്റ്, അതല്ല സിനിമയുടെ ഒരു എന്താ ഒരു സ്വഭാവം. സിനിമ ഈസ് ഫോർ എൻ്റർടൈൻമെൻറ്റ്. അപ്പോൾ ഇത് തിയേറ്ററിൽ നിന്ന് തന്നെ കാണാം. കാരണം അത്രയും നമുക്ക് പൊട്ടിച്ചിരിക്കാനുണ്ട്. ഇപ്പോഴും നിറഞ്ഞ സദസ്സുകളിൽ കൂടെ തന്നെയാണ് സിനിമ ഓടുന്നത്. ബ്രഹ്മയുഗമൊക്കെ വന്നതാണ്. ബ്രഹ്മയുഗത്തിൻ്റെ കൂടെ കിടപിടിച്ചിട്ട് അത്രയും ഹൗസ്ഫുൾ ഷോസാണ് സിനിമയ്ക്ക് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത്രയ്ക്കും എൻ്റർടൈൻമെൻറ്റാണ് ആ സിനിമ. കൂടുതലൊന്നും എനിക്ക് അതിനെക്കുറിച്ച് കയറിയിട്ട് പറയാനൊന്നുമില്ല. വിഷ്ണു വിജയാണ് പിന്നെ മ്യൂസിക് നൽകിയിട്ട്. അടിപൊളി പാട്ടുകളാണ്, ഭയങ്കര രസമാണ്, ഒരു പ്രത്യേകതയുള്ള പാട്ടുകളൊക്കെയാണ്. എനിക്ക് അതിലെ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് മിനി മഹാറാണിയാണ്. എന്താ പറയുന്നത്, എനിക്ക് ആ പാട്ട് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എടുത്തു പറയേണ്ടത് ഇവരുടെ ഒരു ജെകെ പറഞ്ഞിട്ട് ഒരു സാർ വരുന്നുണ്ട്, ആള് ഭയങ്കര രസമായിരുന്നു. ആൻഡ് ഓവറോൾ ഒരു നല്ല സിനിമയാണ് പ്രേമലോ.